നമസ്കാരം സ്വാമിജി. നമസ്കാരം. ഈ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ആവാസ വ്യവസ്ഥയെക്കുറിച്ച് ഏറെ പറഞ്ഞു. പിന്നെ സവിശേഷമായിട്ടുള്ള പ്രകൃതത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. നമ്മൾ തൊട്ടിട്ടേ ഉള്ളൂ, ഒരുപാട് ജിജ്ഞാസയുണ്ട്. അത് കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാം സ്വാമിജി. തീർച്ചയായും. അപ്പോൾ ഓരോ ജീവവർഗത്തിനും അതിൻ്റെ പൊതുവായൊരു പ്രകൃതമുണ്ട്. മനുഷ്യൻ്റെ പൊതുവായ പ്രകൃതം മനനം, അത് മനുഷ്യൻ്റെ ഗുണമാണ്. ഇങ്ങനെ പൊതുവായ പ്രകൃതങ്ങളുണ്ട്, പൊതുവായ ആഹാര രീതികളുണ്ട്, അതിനകത്ത് വരുന്ന വിശേഷവിധിയായ പ്രകൃതങ്ങളുണ്ട്. അതിനെ തന്നെ മനുഷ്യനിലെത്തുമ്പോൾ രണ്ടായിത്തിരിക്കാം, മറ്റ് ജീവജാലങ്ങളിലും രണ്ടായിത്തിരിക്കാം. പക്ഷെ പ്രകടമായി നമുക്ക് പഠിക്കാൻ എളുപ്പം മനുഷ്യനെ വെച്ച് പഠിച്ചിട്ട് മറ്റത് യോജിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രകടമായി തിരിച്ചാൽ നമ്മുടെ വർണ്ണം, അതായത് നിറം, ശബ്ദം, രൂപം, ഇവയൊക്കെ അടിസ്ഥാനത്തിലുള്ള ആ പ്രകൃതത്തെ ശരീരപ്രകൃതം എന്ന് പറയാം. ശാരീരികം എന്ന് പറയാം, അല്ലെങ്കിൽ ഇറ്റ് ഇസ് ഫിസിക്കൽ. ഇപ്പോൾ അമേരിക്കക്കാരുമൊക്കെ വെളുത്തവരാണ്, നമ്മൾ സൂര്യപ്രകാശം കൂടുതലുള്ളതായതുകൊണ്ട് നമ്മൾ കറുത്തവരാണ് എന്നൊക്കെ പൊതുവേ പറയുമെങ്കിലും ആ കറുപ്പിനകത്ത് വെളുപ്പും കറുപ്പും വരുന്നുണ്ട്. മനസ്സിലായില്ല? മനസ്സിലായി. ഇരുനിറം, ആ ഇരുനിറം കഴിഞ്ഞിട്ട് പിന്നെ കറുപ്പ്, വളരെ കൂടിയ കറുപ്പുണ്ട്. ശ്യാമ എന്ന് തന്നെ വിളിക്കാവുന്ന, ശ്യാമളെ എന്ന് വിളിച്ചാൽ കറുത്തവളെ എന്നാ. പക്ഷെ പലപ്പോഴും വീട്ടുകാർ പേരിടുമ്പോൾ വെളുത്തവളും ശ്യാമള എന്നിടും. മനസ്സിലായില്ല? ഗൗരി എന്ന് വിളിക്കുന്നത് പലപ്പോഴും കറുത്ത പെണ്ണിനെയാ. നല്ല വെളുപ്പുള്ളതുകൊണ്ടാണ് ഗൗരിയായിരുന്നത്. ഗൗരി വെള്ളനിറമുള്ളവളാണ്, ശ്യാമള കറുപ്പുള്ളവളാണ്. അപ്പൊ ആ നിറം വെച്ചിട്ടാണ് ആ പേരുകൾ വന്നത്? പേരുകൾ വന്നത് അങ്ങനെയാണ്. പഴയ കാലത്ത് ഈ ആളുകൾ അച്ഛനമ്മമാർക്ക് വിവരമുണ്ടായിരുന്ന കാലത്ത് പേരിടുമ്പോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇവരിടും. വർത്തമാനം ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തതും ഇനി പറയാൻ പോകുന്നില്ലാത്തതും ആ പെണ്ണിന് സുഭാഷിണി എന്ന് പേരിടും. ഇവിടെ വർത്തമാനമേ പറഞ്ഞിട്ടില്ല. ഇനി ചിലർ വാ തുറന്നു കഴിഞ്ഞാൽ മോശമായത് പറയുള്ളൂ, അവളെയും വിളിക്കും സുഭാഷിണി. മനസ്സിലായില്ലേ? മനസ്സിലായി. അപ്പൊ അങ്ങനെയുള്ള വളരെ അമൃത് കയ്യിലുള്ളവൻ അമൃത് പോലെ സംഭാഷണം ചെയ്യേണ്ടവനാണ്. യാതൊരുത്തൻ്റെ കയ്യിലാണോ സുധയുള്ളത്, അമൃത് കയ്യിലുള്ളത്, അമൃത് പോലെയാണ് വർത്തമാനം പറയേണ്ടത്. അച്ഛനും അമ്മയും പേരിട്ടപ്പോൾ ശ്രദ്ധിച്ചാൽ വർത്തമാനം നന്നായിരിക്കും. വിളിച്ച് വിളിച്ചെങ്കിലും നേരെയായിട്ടെന്ന് വിചാരിച്ച് കാണുമായിരിക്കും ചിലപ്പോൾ കാരണവന്മാർ. അത് പറയാൻ പറ്റില്ല. അവരുടെ ആഗ്രഹം ആഗ്രഹം അതായിരിക്കും. പക്ഷെ സംഭവം ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ പേരുകളെ നോക്കിയാൽ കാണാം. അപ്പം ആ രൂപം അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തി വരുന്നത് ശാരീരിക പ്രകൃതം എന്ന് പറയും. ഇനി ശീലം, ആചാരം, പെരുമാറ്റം, ഇവയൊക്കെ മാനസിക പ്രകൃതമാണ്. ശീലവും ആചാരവും പെരുമാറ്റവും എല്ലാം മാനസിക പ്രകൃതമാണ് എങ്കിൽ സൂക്ഷ്മമായി ആരോഗ്യത്തെ ബാധിക്കുന്നത് ഈ മാനസിക പ്രകൃതമായിരിക്കണം, ശാരീരിക പ്രകൃതമല്ല. ഒരു കാര്യം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് എങ്ങനെ കേൾക്കുന്നു? ചെവിയാണ് കേൾക്കുന്നതെങ്കിലും മനസ്സിലാതെ ചെല്ലുന്നത്. അപ്പൊ ആ പ്രകൃതത്തെ ആസ്പദമാക്കി പഠനങ്ങളുണ്ട് നമുക്ക്. അത് പ്രകൃതം രൂപാന്തരപ്പെടുന്നതിൽ സത്വരജസ്തമ ഗുണങ്ങൾക്കാണ് പ്രാധാന്യമുള്ളത്. സത്വം ഉത്കൃഷ്ടമാണ്. മനുഷ്യൻ സത്വഗുണാന്വിതനായിരിക്കുമ്പോൾ നല്ല ശീലങ്ങളുണ്ടാവും, നല്ല ആചാരങ്ങളുണ്ടാവും, അസൂയ മുതലായ ദോഷങ്ങളുണ്ടാവില്ല. മറ്റുള്ളവരുടെ നന്മയെ കാംക്ഷിക്കും, ഉപവി ഉണ്ടാവും. ഇതൊക്കെ ആ ഗുണമുള്ളവനേ ഉണ്ടാവുള്ളൂ, സത്വഗുണമുള്ളവന്. അതെ. അപ്പോൾ പഴയ കാലത്ത്
ഭരണാധികാരികൾ ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഗുണങ്ങളാണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് മാത്രമായിരിക്കണം ഒരുപക്ഷെ നന്മയുള്ള ബ്രിട്ടീഷുകാരെ ഇവിടെ വന്ന് നമ്മുടെ രാജ്യത്തെ അടിച്ചമർത്തി ഭരിക്കുമ്പോൾ പോലും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ആ വ്യവസ്ഥാപിത രീതി പിന്തുടരാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു. ശീലഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്നു. ക്രിസ്തുമതവും മറ്റും അച്ചംപൊട്ടത്തിന് പഠിക്കാൻ കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യം വളരെ നിഷ്കർഷിച്ചിരുന്നു. ഇന്നവരൊരു വൈതാളിക ഘട്ടത്തിലാണ്. സ്ഥാപനങ്ങൾ കൂടുകയും ഇത്തരം ശീലഗുണങ്ങൾ ഇല്ലാത്തവർ കൂടുതലായിരിക്കുകയും ശീലഗുണങ്ങളുള്ളവർ കുറയുകയും ചെയ്യുമ്പോൾ സ്ഥാപനം നിലനിർത്തുന്നതിന് വേണ്ടി ഈ ഗുണങ്ങൾ കുറഞ്ഞവനെ എടുക്കേണ്ടി വരികയും അവൻ നടത്തുന്ന ഉപജാപങ്ങളിൽപ്പെട്ട് സ്വഭാവമില്ലാത്തവൻ കയറി ഔന്നത്യത്തിലിരുന്ന് സർവവും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇന്ത്യൻ സന്യാസവും ഏതാണ്ട് ഈ രീതിയിലായി തീർന്നിട്ടുണ്ട്. പടഹമടിച്ചു വരുന്ന ഒരു രീതി പൊതുവെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗധേയം മുഴുവൻ ഒന്നിന് പര്യാപ്തമായ അറിവില്ലാത്തവനും പര്യാപ്തമായ മനസ്സില്ലാത്തവനുമായ ഒരുവനെ പരിശീലിപ്പിച്ച് അതിൻ്റെ ഔന്നത്യത്തിൽ കൊണ്ടുവന്ന് അവൻ കേമനാണെന്ന് പറയുകയും അതിന് കൊള്ളാവുന്ന പ്രകൃത്യാ ഉള്ളവനെ അടിച്ചമർത്തുകയും ചെയ്യുന്നതാണ് ഉത്തമ സങ്കേതമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അതാണ് ഈ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇന്നങ്ങനെ ആയി തീർന്നിട്ടുണ്ട് ഏത് രംഗത്തും. പക്ഷെ ആ ഗുണം, ആ ഗുണത്തെ എന്താ പറയുക സ്വാമിജി? അത് രജസ്സും തമസ്സുമാണ്. വളരെ ദുരുപദിഷ്ടമായ, വളരെ അക്രാമികമായ തലത്തിലേക്ക് പോകുന്നൊരു ഗുണമാണ് രജസ്. അത് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നാൽ അത് നശിപ്പിച്ച് അടങ്ങുമെന്ന് പറയുന്നൊരു ഗുണമാണ്. നമ്മുടെ ഔദ്യോഗിക മേഖലയിൽ ഇരിക്കുന്ന ഒട്ടു വളരെ പേർ രാജസിക സ്വഭാവമുള്ളവരാണ്. മോഹം ബാധിച്ച് ജാഡ്യം വന്നവരാണ് താമസ പ്രകൃതമുള്ളവർ. ഉന്നത രംഗത്ത് ജാഡ്യം വന്നവനെ കയറ്റിവെക്കുകയും അനുചര രംഗത്ത് രാജസികന്മാരായ ആളുകൾ ഇരിക്കുകയും ചെയ്യുമ്പോൾ ജാഡ്യമുള്ളവൻ മോഹിച്ചിരിക്കുന്ന വേളയിൽ അവനെ മോഹിപ്പിച്ചിട്ട് ഏത് കാര്യവും വിപരീതമായി കൊണ്ടുപോകുവാൻ ഈ രാജസിക പ്രകൃതിയുള്ളവർക്ക് കഴിയുന്നു എന്നുള്ള ദുരുപദിഷ്ടമായ ഒരു തലമാണ് ഇന്ന് ഇന്ത്യയുടെ ഗവേഷണ രംഗത്തെയും ഔദ്യോഗിക രംഗത്തെയും മതരംഗത്തെയും എല്ലാം ബാധിച്ചിരിക്കുന്ന മൗട്ടി. ശീലഗുണങ്ങളോടുകൂടി ഒരുവനിരുന്ന് ഉത്തരവാദിത്വപൂർവ്വം ഒരു കർമ്മം ചെയ്യുന്നത് ഇഷ്ടമല്ലാതാവുകയും അവനെ ഏത് വില കൊടുത്തും അവിടെ നിന്ന് മാറ്റാൻ ഭരണത്തിന്മേൽ പിടി ഉണ്ടാവുകയും ഭരണം കൊണ്ട് പറ്റിയില്ലെങ്കിൽ നിയമവ്യവസ്ഥ കൊണ്ട് അവനെ ഓടിക്കുകയും അവൻ ഓടുന്നതുവരെ വിശ്രമിക്കാതിരിക്കുകയും അവൻ ഓടിക്കഴിഞ്ഞാൽ പകരം അവിടെ ജാഡ്യം വന്ന ഒരുത്തനെ കയറ്റിവെക്കുകയും അവനെ കൊണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് നിങ്ങളുടെ ഓഫീഷ്യൽ രംഗങ്ങളിലോട്ടനേകവും. ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. ഇപ്പോ അങ്ങനെ നോക്കുമ്പോൾ ആ സത്യമാണെന്നാണ് തോന്നുന്നത് സ്വാമിജി. അനുഭവം വെച്ചിട്ട് ഏത് ഓഫീസിൽ നിങ്ങൾ ഇന്നാലും മോഹിപ്പിച്ചാൽ കാര്യം നടക്കുന്ന ഒരു തലം വന്നു കഴിഞ്ഞു. പലപ്പോഴും പല കാര്യവും നടക്കാൻ നിയമത്തേക്കാൾ വേണ്ടത് ഒരു കുപ്പി മദ്യം മതിയാകുന്ന കാലമായി. ഇത് തുറന്നു പറയുന്ന തലങ്ങളിലേക്ക് ആളുകൾ എത്തി. പല സ്ഥാപനങ്ങളിലും ആശ്രമങ്ങളിലും മറ്റും പല അന്വേഷണത്തിനും പലതിനുമൊക്കെ ഉദ്യോഗസ്ഥന്മാർ എത്തിക്കഴിഞ്ഞാൽ സ്വാമിജിമാരോട് ഒന്ന് മാറി നിൽക്ക്, അത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറഞ്ഞ അനുചരന്മാർ, കാരണം നിങ്ങൾ വന്നാൽ പറ്റില്ല, അതിന് കൊടുക്കാനുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്നതിനെതിരാവും എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളുടെ രംഗങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു കഴിഞ്ഞു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന്.
മൊത്തം വ്യവസ്ഥയായിട്ട് തന്നെ മാറി മാറിക്കഴിഞ്ഞു. വളരെ വിപ്ലവകരമായി വളർന്നു വന്ന പ്രസ്ഥാനങ്ങളെ പോലും ഇത് ബാധിച്ചു കഴിഞ്ഞു. എന്റെ പിടിയിൽ നിന്ന് മോചനം നേടാൻ കുതിരിപ്പോവാൻ പറ്റാതായി. അന്തക്ഷോഭങ്ങളില്ലാതെ ശുദ്ധ സാത്വികത്തിന്റെ സ്വഭാവത്തിൽ നിലകൊണ്ടുകൊണ്ട് പ്രശ്നങ്ങളെ സമീചീനമായും സമഗ്രമായും കണ്ട് സൗമ്യമായി അവർക്ക് അവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ സത്വപ്രകൃതിയാണ്. ഈ പ്രകൃതി തന്നെ തൻ്റെ പൂർവജനിതകങ്ങളെ അംഗീകരിക്കുകയും അതിൻ്റെ അസ്വാതന്ത്ര്യത്തിലാണ് താനെന്ന വസ്തുത മനസ്സിലാക്കുകയും നന്മകളെല്ലാം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ള വിധത്തിൽ ഏഴ് തരത്തിലാണ് പ്രാചീനർ കണക്കാക്കിയിട്ടുള്ളത്. ഈ മാനസിക പ്രകൃതിയെ, ഈ സാത്വിക പ്രകൃതിയിൽ തന്നെ ഏഴ്, സാത്വിക പ്രകൃതിയെ തന്നെ ഏഴ് തരത്തിലാണ് അവർ പറയുന്നത്. വളരെ രസമാണ് പഠിക്കേണ്ടത്. നർസിനസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ദേവതയുടെ അടിസ്ഥാനത്തിലാണ് നർസിസം എന്ന് പറയുന്നത് പാശ്ചാത്യർ മനസ്സിനെ കുറിച്ച് പറയുമ്പോൾ. സാഡേ എന്ന ഒരു ശാസ്ത്രജ്ഞനോട് ചേർത്ത് വെച്ചിട്ടാണ് അയാൾ കണ്ടെത്തിയതിനെ സാഡിസം എന്ന് പറയുന്നത്. മനസ്സിലായില്ല, പാശ്ചാത്യ നാട്ടിലെല്ലാം വളരുന്നത് അത് കണ്ടെത്തിയവന്റെ പേരിലാണ്. മനസ്സിലായില്ല, ഇത് ഏത് നിയമം? നമ്മൾ ലാപ്ലേസസ് ഇക്വേഷൻ, മറ്റൊരുത്തൻ കണ്ടെത്തി എന്നുള്ളത് കൊണ്ട് അവനോടുള്ള ഒരു വെറുപ്പോടുകൂടി മാത്രമാണ് ആധുനിക തലമുറ ഇത് പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് പഠിക്കുക എന്ന അഭ്യാസം കഴിയുന്നവിടെ ഇത് മറന്നുപോകും. എനിക്ക് കണ്ടെത്താൻ പറ്റിയതല്ലോ ഇത്. മനസ്സിലായില്ല, ഏത് പേറ്റന്റിനും ഈ ഒരു ദൗർഭാഗ്യമുണ്ട്. ഭാരതീയര് അതിൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കിയാണ് പേരിടുന്നത്. ഈ പാറ്റേണിനെ കുറിച്ച് ആലോചിക്കുന്ന ഇക്കാലത്ത് ഇത് വളരെ നിർണായകമായിട്ടുള്ള, വളരെ മാനസികമായി വളരെ പ്രധാനം. നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ പേരിൽ നിർണയിക്കപ്പെട്ട ഒരു വസ്തു നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് എഴുതി വെച്ചിട്ട് ഞാൻ പഠിക്കേണ്ടി വരുന്ന ഒരു സമയത്ത് നിങ്ങളോടുള്ള വെറുപ്പോടുകൂടിയല്ല അത് എനിക്ക് പഠിക്കാൻ പറ്റില്ല. അത് സാന്ത്രികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. തീർച്ചയായും പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പരിമിതി എവിടെയാണ്? ഭാരതീയ ആചാര്യന്മാരാരും കണ്ടെത്തിയ വസ്തുവിന് പേരിടുന്നതായ സമയത്ത് അവൻ്റെ പേര് അതിനകത്ത് ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവൻ താൽക്കാലികമായി കാണുക മാത്രമാണ്, അത് തൻ്റെ വകയൊന്നുമല്ല. അത് അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നതാണ്. അതിന് തൻ്റെ പേരിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലയെന്ന് അവൻ അറിയാമായിരുന്നു. തൻ്റെ പേര് ആ ശാസ്ത്രമായിട്ടാണ് ജനജീവിതത്തിൽ പോകുന്നത് എന്നുള്ള ഒരു സങ്കല്പം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വേറെ കഥകളായോലോ ഒക്കെ ഇത് അവതരിപ്പിക്കാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഏഴ് പ്രകൃതിയെ അവതരിപ്പിക്കുമ്പോൾ അവരാ സ്വഭാവത്തിനനുഗുണമായ താൻ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുവാൻ, അതിനെ അതേ രീതിയിൽ സൃഷ്ടിക്കുവാൻ, അതിൻ്റെ പ്രകാരഭേദങ്ങൾ നോക്കുവാൻ പറ്റുന്ന ഒരു മാനസിക വ്യാപാരം ഉണ്ടെങ്കിൽ അതിനെ ബ്രഹ്മസത്വം അല്ലെങ്കിൽ ബ്രഹ്മ മനസ്സെന്നാണ് പറഞ്ഞത്. ബ്രഹ്മാവിനെ പോലെ ശുദ്ധാന്തക്കരണനായി, ബ്രഹ്മാവെന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ടല്ലോ എല്ലാത്തിൻ്റെയും സൃഷ്ടി, അതുപോലുള്ള ആ ഒരു ശുദ്ധാന്തക്കരണത്വത്തിൽ വരുന്ന ആ മനസ്സിനെയാണ് ബ്രഹ്മ മനസ് എന്നവർ പേരിട്ടത്. ബ്രഹ്മസത്വം ഇത് വളരെ വ്യക്തമായി ചരകം സുശ്രുതം മുതലായവയൊക്കെ എടുത്ത് പഠിച്ചാൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളായി. ഇതൊന്ന് റിവേഴ്സ് എഞ്ചിനീയറിംഗിലേക്ക് പോകാൻ ഇന്നും ആധുനിക ശാസ്ത്രം ഇത്രയും വളർന്നിട്ടില്ല. നമ്മുടെ ആധുനിക മനഃശാസ്ത്രകാരന്മാരും ആധുനിക സൈക്കാട്രിസ്റ്റുകളും ഒന്നും മനുഷ്യ മനസ്സിനെ ഇത്രയും അപഗ്രഥിച്ചിട്ടൊന്നുമില്ല. ഇനിയും നമ്മുടെ ആധുനിക മനഃശാസ്ത്രം ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ വേണ്ട വിധം പഠിച്ചിട്ടില്ല. യോഗശാസ്ത്രം എടുത്താലും ഉപനിഷത്തുകൾ എടുത്താലും പുരാണങ്ങൾ എടുത്താലും അതിൽ മനസ്സിൻ്റെ കോടരങ്ങളെ അപഗ്രഥിക്കുന്ന രീതിയിൽ ഒരു അപഗ്രഥനം ഇനിയും ഉണ്ടായിട്ടില്ല. പിന്നെ വേണ്ട ഇത് ഉണ്ടായിക്കഴിഞ്ഞത് പുറകോട്ട് പോവാൻ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് അങ്ങനെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടക്കാൻ ഇനിയും കാലമായിട്ടില്ലാത്ത വിധത്തിൽ അത്യന്താധുനികങ്ങളും അവയെ അതിജീവിക്കുന്നവയുമായ സന്ദേശങ്ങളാണ് കിടക്കുന്നത്. പ്രകൃതം, ഈ പ്രകൃതത്തെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞ റബ്ബറിൻ്റെയും മറ്റുള്ളതിൻ്റെയും ആഗമനത്തിൽ പരിണമിക്കുമോ എന്ന് കൂടി ചേർത്ത് പഠിക്കേണ്ടത്. ഒരുവന്റെ പ്രകൃതി എങ്ങനെയാണ്
ഋജുവായി പോകുന്നത്? എങ്ങനെയാണ് പ്രകൃതിക്ക് പരിണാമം വരുന്നത്? ബ്രഹ്മ മനസ്സുകൾ തന്റെ സംസ്കൃതിയെക്കുറിച്ച് അഭിമാനവും തന്റെ സംസ്കൃതിയിലെ നല്ല കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നിഷ്ഠയും, നല്ലത് മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ള തീരുമാനവും, ആരോടും അസൂയയില്ലാതിരിക്കുകയും, എവിടെയെങ്കിലും നല്ലത് എന്തെങ്കിലും കണ്ടാൽ അതെല്ലാം എനിക്ക് വേണമെന്നുള്ള നിർബന്ധം ഇല്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനസ്സ് ഉണ്ട്. കൊടുത്താൽ പോലും മതി എന്ന് പറയുന്ന അതൃപ്തിയുള്ളൊരു മനസ്സുണ്ട്. ഇതിന് ആർഷ മനസ്സെന്ന് പറയും. മണ്ണും സ്വർണവും ഒരുപോലെയാണെന്ന് വിചാരിക്കുവാനും മതി എന്ന് തൃപ്തി പ്രകടിപ്പിക്കുവാനും കഴിയുന്ന ഒരു മനസ്സ്, ആർഷ മനസ്സ്, ഋഷിയുടെ മനസ്സ് എന്നും ഇത്തരക്കാരുണ്ടാവും. ഇവൻ ഓട്ടോ റിക്ഷ ഓടിച്ചുകൊണ്ടായിരിക്കും നടക്കുന്നത്. നിങ്ങൾ ഇന്നൊരു ഓട്ടോയിൽ കയറി ഇത് പറയുന്നതുകൊണ്ട് ആർഷ മനസ്സെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത് കാവ്യ എടുത്ത സന്യാസിമാരൊക്കെ അല്ല, മഹാർത്തി പ്രിയന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്. ഞാനും ഒക്കെ ആ കൂട്ടത്തിൽ പെട്ടേക്കും ചിലപ്പോൾ. കാരണം ലോകത്ത് എന്ത് കണ്ടാലും ഇതെല്ലാം വലിച്ചുകൊണ്ട് ഓടണമെന്ന് വിചാരിക്കുന്ന ആർത്തി പണ്ടാരങ്ങൾ ഈ വേഷത്തിൽ കറങ്ങിയാൽ അത് ആർഷ മനസ്സാണെന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കരുത്. വേഷം മാറിയ മാത്രം പോരാ പോരാ. ഒരു ഓട്ടോറിക്ഷക്കാരൻ നിങ്ങളെ കൊണ്ട് നിർത്തി, എന്ത് കാണടോ ഓടാവുന്ന ദൂരം എല്ലാം ഓടി, സാറിന് ഇഷ്ടമുള്ളതെന്ന്. ഇഷ്ടമുള്ളതെന്നൊക്കെ രണ്ടു തരത്തിൽ പറയാം. ഇഷ്ടമുള്ളത് സാറിന് ഇഷ്ടമുള്ളത് തരിക എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കയ്യിലുള്ള മുഴുവൻ തരിക, അത് തന്നില്ലെങ്കിൽ ഞാൻ ഉടക്കുണ്ടാക്കും എന്നർത്ഥത്തിൽ പറയാം. എന്നിട്ട് ഉടക്കുണ്ടാക്കാം, അതല്ല, അതും ഈ ആർഷ മനസ്സിൽപ്പെടുത്തരുത്. സാറിന് ഇഷ്ടമുള്ളതാ. ഇപ്പം നോക്കി, ഒരു 6 കിലോമീറ്റർ ഉണ്ട്, 60 രൂപ കൊടുക്കേണ്ടതാണ്, 10 രൂപ കിലോമീറ്ററിനുള്ളതാണ്. ആട്ടെ പരീക്ഷിക്കാമെന്ന് വെച്ച് 55 രൂപ കൊടുത്തു, തൃപ്തിയായി മേടിച്ച് പോക്കറ്റിട്ട്, 5 രൂപ നഷ്ടമാണ് അന്ന് ആ ഓട്ടത്തിൽ. എന്നിട്ടും അവനൊരു വാക്കും പറഞ്ഞില്ല. ശരി സാറേ, ചിരിച്ചു. അപ്പോൾ നിങ്ങൾക്കൊരു വേദനയായി, നിങ്ങൾ പരീക്ഷിക്കാനാണ് ചെയ്തത് 55 രൂപ കൊടുത്തത്. ഏയ്, ഇവനെ ഇങ്ങനെ വിട്ടാൽ എൻ്റെ പിള്ളേർക്ക് ദോഷമാണ്. നിങ്ങളുടെ മനസ്സിലെവിടെയോ ഒരു പോറലുണ്ട്. ഒരു 20 രൂപയും കൂടെ എടുത്ത് കൈ കൊടുത്തു. അപ്പോൾ നിങ്ങൾ കൊടുത്തത് അധികമാണ്. അധികമാണ്. ഇപ്പോൾ നിങ്ങൾ കൊടുത്ത 55 രൂപയും കൂടെ കൂടി 75 രൂപയായി. 60 രൂപയാണ് അവൻ്റെ ഓട്ടത്തിനുള്ള ചാർജ്. അവൻ 15 രൂപ എടുത്ത് നിങ്ങൾക്ക് തിരിച്ചു തരിക. നിങ്ങളൊന്നും ഞെട്ടാതിരിക്കില്ല. കേരളത്തിൽ ഇത്തരം ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉണ്ടെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു മാധ്യമവും നിങ്ങളും സമ്മതിക്കുമെന്നും തോന്നുന്നില്ല. കാരണം നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളെ പറ്റിച്ച ഓരോ ഓട്ടോറിക്ഷക്കാരിൽ നിന്ന് ഓട്ടോറിക്ഷക്കാരെ മുഴുവൻ ഒരുതരം മനസ്സുള്ളവരായി നിങ്ങൾ സങ്കല്പിച്ചു കഴിഞ്ഞു. ഒരു അനുഭവത്തിൽ നിന്ന് അതൊരു നിയമമാക്കി, ആ നിങ്ങൾ ആ എക്സെപ്ഷനിൽ നിന്ന് ജനറലൈസ് ചെയ്തു. പക്ഷെ ഇത്തരം ഒരുപാട് ആളുകൾ എല്ലാ രംഗത്തും ഉണ്ട്, ആർഷ മനസ്സുള്ളവർ, ആർഷ മനസ്സുള്ളവർ. അപ്പൊ ഈ ഓട്ടോറിക്ഷക്കാരൻ നിങ്ങൾക്ക് 15 രൂപ വരുമ്പോൾ നിങ്ങൾ പറയണം, വേണ്ട വേണ്ട സാർ, എനിക്ക് അർഹതപ്പെട്ടത് 60 ഉള്ളൂ. സാർ ഇപ്പോൾ 15 രൂപ അധികം തന്നാൽ എൻ്റെ സ്വഭാവം മാറിപ്പോവാനിടയുണ്ട്. എൻ്റെ സ്വഭാവം മാറുന്നതാണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്. പൈസയല്ല എനിക്ക് വലുത്, എൻ്റെ സ്വഭാവം മാറുന്നത് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് 60. അപ്പോൾ പിന്നെ നീ എന്താണ് 55 തന്നവൻ വഴക്കുണ്ടാക്കാത്ത? ഉടനെ നിങ്ങൾ ചോദിക്കും, ന്യായമായി ചോദിക്കും. ചോദിച്ചിട്ടുണ്ട് ചിലർ, നീ എന്താണ് അപ്പോൾ 55 തന്നപ്പോൾ നീ എന്താ വഴക്കുണ്ടാക്കാത്ത? 60 ആണെന്ന് എനിക്കറിയാം, നിനക്കും അറിയാം. നീ 60 കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് 5 രൂപ എൻ്റെ ഓട്ടത്തിൽ നിന്ന് പോയെന്നല്ലേ ഉള്ളൂ സാർ. മനസ്സമാധാനത്തോടെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ വണ്ടിക്ക് കേടൊന്നും വരാതെ അങ്ങ് വരെ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ, സാറുമായിട്ടൊരു വഴക്കടിച്ചിട്ട് ആ മനസ്സുമായിട്ട് ഞാൻ വണ്ടി ഓടിച്ചാൽ പെട്രോൾ എത്ര ആയിരിക്കും വിടുന്നത്? ഞാൻ എത്ര ചവിട്ടായിരിക്കും ചവിട്ടുന്നത്? ഈ ആവശ്യമില്ലാതെ ക്ലച്ചിലും ആക്സിലറേറ്ററിലും ഒക്കെ ഞാൻ എത്ര ബലമായിരിക്കും കൊടുക്കുന്നത്? വണ്ടിയുടെ വെയർ ആൻഡ് ടയർ പോകുന്ന എൻ്റെ മനസ്സ് ശാന്തമായിരുന്നാൽ എൻ്റെ വണ്ടിയുടെ വെയർ ആൻഡ് ടയറെല്ലാം കുറയും എന്നുകൂടി പറഞ്ഞു തരാൻ അവന് കഴിവുണ്ടോ? സാറിൻ്റെ കാശിലല്ല എൻ്റെ മനസ്സിരിക്കുന്നത്. അതുകൊണ്ട് സാറേ മതി, തൃപ്തിയായി. ഇപ്പം നിങ്ങൾക്ക് അവനെ ഈ 20-ഓ 100-ഓ പിടിപ്പിച്ച പോരാ. ഇപ്പം നിങ്ങൾ അവനെ വീട്ടിലേക്ക് വിളിക്കും കാപ്പി കുടിക്കാൻ, ശരിയല്ല? ശരിയാണ് സ്വാമി. അവൻ്റെ വലത്തുകാൽ നിങ്ങളുടെ വീട്ടിലൊന്ന് കയറിയിട്ട് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു അസ്വസ്ഥതയുണ്ടാവും, ശരിയല്ല? ശരിയാണ് സ്വാമി. നിങ്ങളവനെ നിർബന്ധിക്കും, സുഹൃത്തെ വരൂ കാപ്പ് കുടിച്ചിട്ടോ, ഇല്ല നീ വന്നിട്ട് പറ്റൂ. ഇനി നിങ്ങൾക്ക് ഇവനെ എടുത്തോണ്ടെങ്കിലും പോയി കാപ്പ് കുടിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് പോകാൻ പറ്റില്ല, ശരിയാണ്? ശരിയാണ്. ഇതാണ് ആർഷ മനസ്സ്. അപ്പോൾ ബ്രഹ്മ മനസ്സ്, ആർഷ മനസ്സ്, യാമ്യ മനസ്സ്,
യമൻ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. കാലന്റെ ഈ കാലൻ എന്ന് പറയുന്ന ഒരു ചിത്രമാണ് നമുക്ക് കിട്ടുന്നത്. യമൻ എന്ന് പറയുന്നത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്നവനല്ല, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നവനുമല്ല. യമലോകം നരകമോ സ്വർഗമോ അല്ല പ്രാചീന ഗ്രന്ഥങ്ങൾ അനുസരിച്ച്. പക്ഷെ ചിത്രകഥയൊക്കെ വായിച്ച് നമുക്ക് തോന്നൽ അങ്ങനെയാണ്. ചിത്രകഥയും മറ്റേ സീരിയലും കണ്ടിട്ട് ഗതികേട് പറ്റുന്നത്. യമലോകം എന്ന് പറയുന്നത് ധർമ്മലോകമാണ്. ധർമ്മദേവനെയാണ് യമൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൂട്ടിയ ധർമാധർമ്മങ്ങളെ അനുസരിച്ച്, നിങ്ങളുടെ പുണ്യപാപങ്ങളെ അനുസരിച്ച് കൃത്യമായി കണക്കെടുത്ത് നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന ജീവിതത്തെ ദുഃഖപൂർണമോ സുഖപൂർണമോ ആക്കുന്ന ശക്തി വിശേഷമേതോ അത് യമനാണ്. അത് നിങ്ങളുടെ മനസ്സ് തന്നെയാണ്. നിങ്ങൾ ഇനി പോകാൻ പോകുന്നത് നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് തീരുമാനിക്കാനുള്ള കണക്ക് മുഴുവൻ അനന്തകോടി ജന്മങ്ങളിലൂടെ ജനിതകങ്ങളിലൂടെ ഓർത്തുവെക്കുന്ന ഒരു യശസ്വിയായ യമനുണ്ട് നിങ്ങളിൽ. മനസ്സിലായില്ല? ആ യമൻ ധർമ്മകാര്യത്തിൽ നിന്ന് വഴിപിരിയില്ല എന്ന് തീരുമാനിക്കുകയും ഉത്തമമായി മാത്രം കാര്യങ്ങളെ ചെയ്യുകയും ചെയ്യുന്നവനായിത്തീർന്നാൽ അത്തരം മനസ്സുള്ളവരെ യാമ്യ മനസ്സുകൾ എന്ന് പറയും. നല്ല നിയന്ത്രണത്തിൽ നിൽക്കുന്നവരും ആലോചിക്കാതെ ഒരു വാക്കുപോലും പറയാത്തവരും. ചതുരവടിവിൽ സംസാരിക്കുന്നവർ എന്ന് പറയും, കേട്ടിട്ടുണ്ടാവും. അവൻ ചതുരവടിവിലേ വർത്തമാനം പറയുള്ളൂ, ഒരബദ്ധം വരില്ല. രാമായണത്തിൽ ഇങ്ങനെ ഒരു ആഞ്ജനേയനെ പറയും, നല്ല വട്ടു, നല്ല വൈയാകരണൻ, പദങ്ങളൊക്കെ ഇങ്ങനെ അറുത്ത് മുറിച്ച് സംസാരിക്കുന്നവൻ. എത്ര സ്പീഡിൽ പറയുമ്പോഴും തൻ്റെ ആലോചന വരാത്ത ഒരു വാക്ക് വികാരം കൊണ്ടുവരികയില്ല.